രാമക്കൽമേട്ടിൽ 400,000-ൽ അധികം മുളകൾ ഒരുമിച്ച് പൂത്തു. രാമക്കൽമേട്ടിലെ പ്രധാന ആകർഷണമായിരുന്ന മുളങ്കാടുകൾ ഇതോടെ അപ്രത്യക്ഷമാകും. മേഖലയിലെ പച്ചപ്പ് ഇല്ലാതാകുന്നതിന്റെ ആശങ്കയിലാണ് നാട്ടുകാർ. ഇത്രയധികം മുളകൾ ഒരുമിച്ച് പൂത്തു നശിക്കുന്നത് അപൂർവമാണ്. ഈ പാതകൾ മുമ്പ് ഇങ്ങനെയായിരുന്നില്ല. പാതയിൽ പട്ടുവിരിച്ചിരിക്കുന്നത് നെല്ലല്ല, മുളയരിയാണ്. ഈ മുളയരി ചവിട്ടി മെതിച്ച് വേണം ഇനിയിപ്പോൾ രാമക്കല്ലിലേക്ക് എത്തുവാൻ. രാമക്കൽമേട് സന്ദർശിക്കുവാനെത്തുന്ന സഞ്ചാരികളുടെ പ്രധാന ആകർഷണമായിരുന്നു ഈ മുളങ്കാടുകൾ. എന്നാൽ ഇവയെല്ലാം ഇപ്പോൾ ഒരുമിച്ച് പൂത്തിരിക്കുകയാണ്. 42 വർഷത്തിലൊരിക്കലാണ് മുള പൂക്കുന്നത്. പൂത്ത മുളയിൽ നിന്നും മുളയരി തറയിൽ പതിച്ചാൽ മുളയുടെ ചരമഗീതം കുറിച്ചെന്നാണ് പഴമക്കാർ പറയുന്നത്. ഇതിനുശേഷം മുള പൂർണ്ണമായും ഉണങ്ങി നശിക്കും. ഇത്തരത്തിൽ 10,000-ക്കണക്കിന് മുളകളാണ് ഒരുമിച്ച് രാമക്കൽമേട്ടിൽ പൂത്തിട്ടുള്ളത്. ഇതോടുകൂടി രാമക്കൽമേട്ടിലെ പ്രധാന ആകർഷണമായിരുന്ന മുളങ്കാടിന്റെ പച്ചപ്പ് പൂർണ്ണമായും നശിക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഇടുക്കി ജില്ലയിലെ രാമക്കൽമേട്ടിലെത്തുന്ന വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നതാണ് മുളങ്കാടുകളിലൂടെ AC കാലാവസ്ഥയിൽ രാമക്കൽമേട്ടിന്റെ മുകളിലേക്കുള്ള യാത്ര. ഈ ഇവിടെ നിൽക്കുന്ന 10,000-ക്കണക്കിന് വരുന്ന മുളങ്കാടുകൾ മുഴുവൻ തന്നെ പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്ന് കാണാൻ കഴിയുന്നത്. മുളങ്കാടുകൾ 45 വർഷത്തിലൊരിക്കലാണ് പൂക്കുന്നത്. ഈ പൂക്കുന്നതോടുകൂടി ഈ മുളങ്കാടുകൾ പൂർണ്ണമായും നശിച്ചു പോകും എന്നുള്ളതാണ് സത്യം. ഇതോടുകൂടി ഇതിലെയുള്ള ആ പഴയ സൗന്ദര്യം നമുക്ക് നഷ്ടപ്പെടും എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തമിഴ്നാട് വനമേഖലയിലാണ് ഈ മുളങ്കാടുകൾ പൂർണ്ണമായും നിലകൊള്ളുന്നത്. കുറവൻകുർത്തി ശില്പത്തിൽ നിന്നും നോക്കിയാൽ ഈ മുളങ്കാടുകളായിരുന്നു പ്രധാന ആകർഷണം. മുളയരികൾ ഭൂമിയിലേക്ക് പതിച്ചിട്ടുണ്ടെങ്കിലും അവ ഇനി വിത്തായി വലുതായി പച്ചപ്പ് നൽകുവാൻ വർഷങ്ങളുടെ കാത്തിരിപ്പ് വേണ്ടിവരും. അനീഷ് PA, ഇടുക്കി വിഷൻ ന്യൂസ്.